മഴ നനഞ്ഞ ഓർമ്മകൾ. മഴ വീണ്ടും പെയ്യാൻ തുടങ്ങി. ആ സന്ധ്യയുടെ മണം ഇന്നും എൻ്റെ ഓർമ്മകളിൽ നനഞ്ഞു കിടക്കുന്നു. പഴയ ബസ് സ്റ്റോപ്പിൻ്റെ ചോരുന്ന മേൽക്കൂരയ്ക്കടിയിൽ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. കൈകളിൽ വിറങ്ങലിച്ച് പിടിച്ചിരുന്ന ഫോൺ സ്ക്രീനിൽ അവളുടെ അവസാന സന്ദേശം വീണ്ടും വീണ്ടും തെളിഞ്ഞു. നമുക്ക് അവസാനിപ്പിക്കാമെല്ലാം. എനിക്ക് മടുത്തു. ഇനിയൊരിക്കലും കാണാതിരിക്കട്ടെ. ആ കുറച്ച് വരികൾ മാത്രം മതി ഒരാളുടെ മുഴുവൻ ലോകവും തകർന്നു പോകാനെന്ന് അന്ന് ഞാൻ മനസ്സിലാക്കി. മഴത്തുള്ളികൾ നിലത്ത് വീഴുന്ന ശബ്ദം എൻ്റെ ഹൃദയത്തിനുള്ളിലെ ശൂന്യതയുടെ പ്രതിധ്വനിയായി എനിക്ക് തോന്നി. ഒരിക്കൽ ഈ മഴ തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രണയത്തിൻ്റെ നിശബ്ദ സാക്ഷി. ഒരുമിച്ച് ഒരു കുടക്കീഴിൽ നടന്ന വഴികൾ, അവളൊപ്പമുണ്ടായിരുന്നപ്പോൾ ഹൃദയത്തിൽ നിറഞ്ഞിരുന്ന ഒരാശ്വാസം, മഴയിൽ നനഞ്ഞ അവളുടെ മുടിയിൽ നിന്നുള്ള ഗന്ധം. ഇപ്പോൾ അതെല്ലാം ഓർമ്മകളുടെ മങ്ങിയ ചിത്രങ്ങൾ മാത്രം. അവളെ ഞാൻ ആദ്യം കണ്ടത് എൻ്റെ +2 കാലഘട്ടത്തിലായിരുന്നു. ക്ലാസ് റൂമിൻ്റെ അവസാന ബെഞ്ചിലിരുന്ന് ജനാലകളിലൂടെ മഴ നോക്കിക്കൊണ്ടിരുന്ന ഒരു പെൺകുട്ടി. പുസ്തകത്തിൻ്റെ പേജുകൾക്കിടയിൽ ഒളിഞ്ഞിരുന്ന കവിത പോലെ അവളുടെ പുഞ്ചിരി പതുക്കെ എൻ്റെ ഹൃദയത്തിൽ ഇടം നേടി. ചെറിയ സംസാരങ്ങളിൽ തുടങ്ങിയ ആ ബന്ധം വളർന്നു. പിന്നീടുള്ള രാത്രികൾ അവസാനിക്കാറുണ്ടായിരുന്നത് അവളുടെ അവസാന സന്ദേശത്തിനൊപ്പമായിരുന്നു. രാവിലെ കണ്ണു തുറക്കുമ്പോൾ ആദ്യം ഓർക്കുന്ന മുഖം അവളുടേതായി മാറി. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു. ഒരു ചെറിയ വീടിനെക്കുറിച്ച്, ജാലകത്തിനരികിൽ മഴ നോക്കി ചായ കുടിക്കുന്ന സന്ധ്യകളെക്കുറിച്ച്, ചെറിയ വഴക്കുകൾക്ക് ശേഷം വീണ്ടും ചിരിക്കുന്ന നിമിഷങ്ങളെക്കുറിച്ച്. ആ സ്വപ്നങ്ങളിൽ ഞാൻ മുഴുവനായും അവളെ മാത്രമേ കണ്ടിരുന്നുള്ളൂ. പക്ഷേ ജീവിതം എല്ലായ്പ്പോഴും കഥകളെപ്പോലെ സുന്ദരമല്ലല്ലോ. പറയാതെ പോയ വാക്കുകൾ, സമയത്ത് ചോദിക്കാതെ പോയ ക്ഷമാപണങ്ങൾ, ചെറിയ തെറ്റിദ്ധാരണകൾ, അഹങ്കാരത്തിൻ്റെ നീണ്ട മൗനം, അവയെല്ലാം ചേർന്ന് ഞങ്ങൾക്കിടയിൽ തമ്മിൽ കാണാനാകാത്ത വിധം വലിയൊരു മതിൽ പണിതു. നീ എന്നെ മനസ്സിലാക്കുന്നില്ല, നീ ഒന്നും തുറന്നു പറയുന്നില്ല. ആ വാക്കുകൾ ആദ്യം ചെറിയ പിണക്കങ്ങളായി തുടങ്ങി. പിന്നീട് ഓരോ ദിവസവും അവൾ എന്നിൽ നിന്നും കുറച്ചുകൂടി അകലാൻ തുടങ്ങി. മുൻപ് മണിക്കൂറുകൾ നീണ്ടിരുന്ന ഫോൺ വിളികൾ പിന്നീട് കുറച്ച് മിനിറ്റുകളായി ചുരുങ്ങി. അവസാനം ബിസിയാണ് എന്നൊരു മെസ്സേജിൽ മാത്രം ഒതുങ്ങി. ഒരു ദിവസം ഞാൻ തിരിച്ചറിഞ്ഞു, ഒരാളെ ഏറ്റവും അധികം സ്നേഹിക്കുന്നവനാണ് അവരെ നഷ്ടപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ നിശബ്ദനാകുന്നത് എന്ന്. അവളെ പിടിച്ചു നിർത്തുവാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ ചിലർ ജീവിതത്തിൽ വരുന്നത് നമ്മോടൊപ്പം ജീവിക്കുവാനായിട്ടല്ല, പ്രണയം എന്താണെന്ന് പഠിപ്പിച്ചിട്ട് ഓർമ്മയായി മാറാനാണ്. മഴ പെയ്തു തീർന്നപ്പോൾ ബസ് സ്റ്റാൻഡ് ശാന്തമായി. ആളുകൾ ഓരോരുത്തരും അവരുടെ വഴിയിലേക്ക് നടന്നു നീങ്ങി. ഒരിക്കൽ അവളോടൊപ്പം ചിരിച്ചു നിന്നിരുന്ന ആ ഇടം ഇപ്പോൾ ശൂന്യത മാത്രം ചുമന്നു നിന്നു. ഞാൻ പതുക്കെ നടക്കാൻ തുടങ്ങി. നടക്കുന്തോറും അവളുടെ ഓർമ്മകൾ എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരുന്നു. അവൾ അയച്ച പഴയ വോയിസ് മെസ്സേജുകൾ, എന്നെ കണ്ടാൽ ഒളിപ്പിക്കാൻ ശ്രമിച്ചിരുന്ന പുഞ്ചിരി, വഴക്കിട്ടിട്ടും രാത്രി ഉറങ്ങിയോ എന്ന് ചോദിച്ചിരുന്ന പരിചരണം, എല്ലാം മനസ്സിനെ കീറിമുറിച്ചു. ഒരു നിമിഷം പിന്നോട്ട് തിരിഞ്ഞു നോക്കണമെന്ന് എനിക്ക് തോന്നി. ഒരുപക്ഷെ അവൾ വന്ന് വിളിച്ചെങ്കിലോ എന്നൊരു തോന്നൽ. പക്ഷേ ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. കാരണം ചില പ്രണയങ്ങൾ പിറക്കുന്നത് ഒന്നാകാനല്ല, ജീവിതം മുഴുവൻ മനസ്സിൻ്റെ ഒരു കോണിൽ മഴ നനഞ്ഞ ഓർമ്മയായി നിലനിൽക്കാനാണ്. ഇന്നും മഴ പെയ്യുമ്പോൾ ഞാൻ അറിയാതെ ആ പഴയ ബസ് സ്റ്റോപ്പിനെയും അവളുടെ പുഞ്ചിരിയെയും ഓർക്കും. കാരണം ചില മനുഷ്യരെ നമ്മൾ മറക്കില്ല, അവർ സ്നേഹിക്കുന്നത് നിർത്തിയാൽ പോലും. ചിലർ ജീവിതത്തിൽ നിന്ന് പോകും, പക്ഷേ അവർ നൽകിയ ഓർമ്മകൾ മഴ പോലെ ഇടയ്ക്കിടെ പെയ്തിറങ്ങും. ഓരോ മഴത്തുള്ളിയിലും ഇന്നും ഞാൻ അവളെ തേടാറുണ്ട്. കിട്ടാത്ത ഒരാളെ വീണ്ടും കണ്ടെത്തുവാൻ ശ്രമിക്കുന്ന പോലെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ എനിക്കറിയാം, അതൊന്നും തിരിച്ചു വരില്ല. ചില പ്രണയങ്ങൾ അവസാനിക്കുന്നില്ല, അവ വെറും ഓർമ്മകളായി ജീവിച്ചുകൊണ്ടേയിരിക്കും.